വെൽക്കം ബാക്ക് ടു മൈ കറി വേൾഡ് വിത്ത് ലവ്. അങ്ങനെ ഞാൻ വേറൊരു പുതിയ വിഭവമായി വന്നിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, കാളാൻ. പേര് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താ വിചാരിക്കുക, സദ്യയിലൊക്കെ ഉള്ള കാളൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ളത് അതല്ലേ, നല്ല കാളന്റെ റെസിപ്പിയാണ്. എന്നാൽ ഇത് കാളനെ അല്ല, അതൊന്ന് തികച്ചും വ്യത്യാസമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് മഞ്ചൂരിയനൊക്കെ ആയിട്ടൊരു ചെറിയ സാമ്യമൊക്കെ ഉള്ള റെസിപ്പിയാണ്. സാധാരണ ഇത് തമിഴ്നാടുകളിലെ പാലക്കാട് ഭാഗങ്ങളിലെ ഒക്കെ ഈ സ്ട്രീറ്റ് ഫുഡായിട്ട് വഴിയോര ഭക്ഷണശാലകളില്ലേ, അവിടെയൊക്കെ നന്നായിട്ട് കാണുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഏന്നാ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അത്രയും നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫുഡാണ് സ്ട്രീറ്റ് ഫുഡൊക്കെ. പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആണല്ലേ. നമ്മൾ എപ്പോഴും പറയാറുണ്ട് സ്ട്രീറ്റ് ഫുഡിന്റെ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ എങ്ങനെ നോക്കിയാലും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ അല്ലേ. ശരിക്കും രഹസ്യക്കൂട്ടുകളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ എളുപ്പത്തിൽ. അപ്പൊ അതുപോലെയുള്ള ഒരു ടിപ്സൊക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പൊ എല്ലാവരും കാണണം. കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനലിന് വേണ്ട സജഷൻസും നിങ്ങൾക്ക് അതിൽ ഡ്രോപ്പ് ചെയ്യാവുന്നതാണ് മെസ്സേജസിൽ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത എല്ലാ റെസിപ്പികളും നോട്ടിഫിക്കേഷൻ നമുക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് താങ്ക്സ്. ഇനി നമുക്ക് പുതിയ വിഭവത്തിലേക്ക് പോവാം. ഒട്ടും വെയ്യണ്ട, നമുക്ക് കാളനെങ്ങനെ ചെയ്യുന്ന എന്തൊക്കെ ചേരുവകളെന്ന് നോക്കാം. നമുക്ക് കാളാൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ കാളാനാണ് വേണ്ടത്. കാളാൻ എന്ന് പറയുന്നത് തമിഴിൽ മഷ്റൂമിനെയാണ് കേട്ടോ, കൂനെ. ഞാൻ ഒരു പാക്കറ്റ് നമ്മുടെ കൂനെടുത്തിട്ടുണ്ട്. അത് പൊടിയായി അരിഞ്ഞിട്ടുള്ളതാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പൊടിയായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3 പിടി ക്യാബേജ് ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പൊടിയായി അരിഞ്ഞെടുത്തിട്ട് വീണ്ടും കഴുകിയതാണ് കേട്ടോ അത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ ഏകദേശം 1/4 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. കാരണം ക്യാബേജിലേക്കൊക്കെ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ, ക്യാബേജ് അതുപോലെ കൂനിലേക്കൊക്കെ. അതുകൊണ്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ഞാൻ 1 ടീസ്പൂണോളം ചുമന്ന മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇവയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ചെയ്യാൻ പോണത് ഇത് നന്നായി കൈകൊണ്ട് തന്നെ തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. കാരണം അതിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് വരണം, എന്നാലാണ് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൈകൊണ്ട് തന്നെ തിരുമ്പി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ചേരുവ കൂടി ചേർക്കുകയാണ്. നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുകയാണ് കേട്ടോ. നമ്മൾ എരിവിനുള്ള മുളക് പൊടിയാണ് നേരത്തെ 1 ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് അതിലുള്ള വെള്ളമെല്ലാം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഏകദേശം 1 മിനിറ്റ് നേരം നന്നായി കൈകൊണ്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. അതാണിതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ ഈ കൂനിലാണെങ്കിലും ധാരാളം വെള്ളമുണ്ട്, അതുപോലെ തന്നെ ക്യാബേജിലും ധാരാളം വെള്ളമുണ്ട്. ഈവൻ ക്യാബേജ് തോരൻ വെക്കുകയാണെങ്കിൽ പോലും നമ്മൾ വെള്ളം ചേർക്കാണ്ടെയാണ് അത് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അതിലുള്ള വെള്ളമെല്ലാം പുറത്തേക്ക് വന്ന് നന്നായി വെന്ത് കിട്ടും. ഇതുപോലെ തന്നെ കൈകൊണ്ട് നന്നായി തിരുമ്പി ഉടച്ച് അതിലുള്ള വെള്ളമെല്ലാം പുറത്ത് വരുന്നത് വരെ, അതുകൊണ്ട് ഇതുപോലെ തിരുമ്പണം. നന്നായി വെള്ളം വരും അതിന്ന്. ഏകദേശം 1 മിനിറ്റ് നേരം നന്നായി തിരുമ്പി യോജിപ്പിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ കൈ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് അതിനുള്ള ടേസ്റ്റ് വരുള്ളൂ നമ്മുടെ റെസിപ്പിയുടെ. ഒക്കെ ഇതെല്ലാം സ്ട്രീറ്റ് ഫുഡ് റെസിപ്പീസാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നല്ല ടേസ്റ്റായിട്ട് ചെറിയ ചെറിയ ടിപ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏകദേശം 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന അരിപ്പൊടി ഇല്ല, നല്ല ഫൈനായി പൊടിച്ച അരിപ്പൊടി, അത് ഞാൻ 1 ടേബിൾ സ്പൂൺ നിറച്ചൊരു ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരിപ്പൊടിയും കോൺഫ്ലവറും കൂടി ചേർത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഡബിൾ ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്ക് നന്നായി ക്രിസ്പി ആയിട്ട് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. ടീ ടൈം സ്നാക്കായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നല്ല ചൂട് ചായയ്ക്ക് അപ്പോൾ നല്ല പക്കവട ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും വെച്ചിട്ട് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റാണ്. ഇതേ റെസിപ്പി തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു പരുവത്തിൽ നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരിയിട്ട് നമുക്ക് ചൂടോടെ ചായയുടെ കൂടെയും കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റ് തന്നെയാണ്. ഇതെല്ലാം കൂടി നന്നായി യോജിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. സൺഫ്ലവർ ഓയിലിനെയാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ കുറച്ച് എണ്ണ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെന്നൊന്നുമില്ല, ഇതിന് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ചെറിയ ചെറിയതായിട്ട് പിച്ചി എടുക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വലുതാക്കി ചെയ്യരുത്. കാരണം ഉള്ളിൽ വെന്ത് കിട്ടില്ല, നമുക്ക് ഉള്ളിൽ ക്രിസ്പി ആയി കിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ എത്രത്തോളം ചെറുതായി
ചെറുതാക്കാൻ പറ്റുമോ നിങ്ങൾക്ക് അത്രത്തോളം ചെറു ചെറുതായിട്ട് ഇതുപോലെ പിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈ കൊണ്ട് കൈ മുളകൊക്കെ ചിലവർക്ക് നീറുന്നവരില്ലേ, ഇരിക്കുന്ന കൈയൊക്കെ നീറുന്നവരുണ്ട് മുളക് തൊടുമ്പോൾ, അങ്ങനെയുള്ളവർ ജസ്റ്റ് ഞാൻ ആദ്യം ഇട്ടിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അതൊക്കെ കൂടി ജസ്റ്റ് സ്പൂണുകൊണ്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒരഞ്ച് മിനിറ്റ് നേരം നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് മൈദപ്പൊടി കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂഞ്ഞിലുള്ള വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരും, കാബേജിലൊക്കെ ഉള്ള വെള്ളം ഇറങ്ങി വരുന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം നമ്മൾ പൊടി ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതൊരു ചെറിയ ട്രിക്കാണ്, നിങ്ങൾക്ക് കൈ കൊണ്ട് തിരുമ്മി ചേർക്കണം എന്നില്ല. അപ്പോൾ കൈകൊണ്ട് സാധിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറുത്തെടുത്താൽ മതി. ഏകദേശം 5-6 മിനിറ്റ് എടുക്കും കേട്ടോ നമുക്ക് നന്നായി ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയി കിട്ടണം, നല്ല മുരിഞ്ഞ് ബ്രൗൺ കളർ കണ്ടത് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അത് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാതും നമുക്ക് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ വറുത്ത ചേരുവയ്ക്ക് വേണ്ട മസാല മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ അതേ എണ്ണയിൽ നിന്ന് തന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ട് അതിലേക്ക് മീഡിയം സൈസ് ഒരു സവോള വളരെ പൊട്ടിയായി അരിഞ്ഞത് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്ത് കോരണം എന്നൊന്നുമില്ല. അതിലേക്ക് 1 നറച്ച് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി നന്നായിട്ടൊന്ന് ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഒരുപാട് നന്നായി വഴറ്റി കൊടുത്ത് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ കറക്റ്റ് പരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം 2 മിനിറ്റ് നേരം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ധാരാളമാണ്, അപ്പോഴേക്കും അതിൻ്റെ പച്ചമണമെല്ലാം മാറി നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ക്രിസ്റ്റൽ പരിവായിട്ടുണ്ടാവും. അത്രേ ആവശ്യമുള്ളൂ. അതിനും കൂടുതൽ ബ്രൗൺ ആയി കുഴയേണ്ട, ഉള്ളി കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി ആയിട്ടുണ്ട്, ഇതേ വേണ്ടുള്ളൂ. ഈ ഒരു പരുവത്തിൽ നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അത്യാവശ്യം വലുപ്പമുള്ളത്, അതായത് ഒരു മീഡിയം സൈസിനേക്കാളും കുറച്ച് വലുപ്പമുള്ള ഒരു തക്കാളി നന്നായി ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് അരച്ച് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഗ്രേറ്റ് ചെയ്തിട്ടാവുമ്പോൾ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും ഗ്രേറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ. നിങ്ങൾക്ക് ഇനി ഇതല്ല പീസാക്കി ചേർക്കാം, വളരെ പൊടിയായി അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാൻ ഗ്രേറ്റ് ചെയ്ത് ചേർത്തു എന്നേ ഉള്ളൂ. പൊതുവേ എല്ലാവരും സ്ട്രീറ്റ് ഫുഡിലൊക്കെ പ്യൂരീസാണ് ഒഴിക്കുക, ടൊമാറ്റോ പ്യൂരി. അപ്പോൾ അതുപോലെ പ്യൂരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് ചേർത്തതാണ്. അതും ഏകദേശം 1.5 മിനിറ്റ് നേരം നമുക്ക് വഴറ്റി കൊടുത്ത് അതിലെ വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം മാറി തക്കാളി നന്നായി വെന്ത് വരുമ്പോൾ ഞാനൊരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കുക, നല്ല എരിവുള്ള പച്ചമുളകാണത്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പൊടികളെ ആവശ്യമുള്ളൂ, പക്ഷേ ഈ പൊടികളാണ് കേട്ടോ അതിൻ്റെ മെയിൻ ടേസ്റ്റ്. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഞാൻ നിറച്ചൊരു 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ വരെ ആവാം കേട്ടോ കാശ്മീരി മുളക് പൊടി. ഇത് നമ്മളുടെ ഗരം മസാലയാണ്. ഗരം മസാല ഞാൻ 1 ടീസ്പൂണും കൂടിയും ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പൊടികളുടെ എല്ലാം പച്ചമണക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം 1 മിനിറ്റ് നേരെ ആവശ്യം വരുള്ളൂ. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചാട്ട് മസാലയാണ് കേട്ടോ. 1/2 ടീസ്പൂൺ ചാട്ട് മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ചാട്ട് മസാല ഇല്ലാത്തവർ നിർബന്ധിക്കുന്നില്ല, ഞാൻ ഗരം മസാല മാത്രം മതി എന്നേ പറയുള്ളൂ. ഇനി അല്ല നിങ്ങളുടെ അടുത്ത് ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാൻ ഒട്ടും മറക്കരുത് കേട്ടോ. കാരണം വളരെ ടേസ്റ്റി തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ഈ റെസിപ്പിയിൽ. അപ്പോൾ നമ്മളുടെ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുക. ഇനി ചാട്ട് മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കുക കേട്ടോ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്ന സമയത്ത് ഏകദേശം 1/2 ടേബിൾ സ്പൂൺ നമ്മളുടെ ടൊമാറ്റോ കേച്ചപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തു. 1 ടേബിൾ സ്പൂൺ സോയ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതും ഒഴിച്ചതിന് ശേഷം ഏകദേശം 1.5 മിനിറ്റ് നേരം വഴറ്റി കൊടുത്ത് അതെല്ലാം നന്നായിട്ട് യോജിച്ച് വരണം കറിയിൽ. അതിൻ്റെയൊക്കെ ടേസ്റ്റ് നമ്മുടെ ഉള്ളിയിലേക്ക് പിടിച്ച് നന്നായി യോജിച്ച് വരണം. നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ കറികൾ, അതായത് ചേർത്തിരിക്കുന്ന പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, കറിയായിട്ട് യോജിച്ച് വന്നു എന്നാണ്ട്ട് അതിൻ്റെ അർത്ഥം. ഈ സമയത്ത് ഒരു നുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. കാരണം സോസുകളിൽ ഉപ്പും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഇതിലേക്ക് ഏകദേശം 1/4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കണം. എന്നാലാണ് കറക്റ്റ് ആ സ്ട്രീറ്റ് ഫുഡിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാനത് ചേർക്കണില്ല, കാരണം ഇവിടെ മധുരം അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. അപ്പോൾ 1/4 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂണ് കോൺഫ്ലവർ ഞാൻ 1/2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുള്ളതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് വെള്ളം പോരാ, 1/2 ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് ഈ കോൺഫ്ലവർ കറിയിൽ യോജിച്ച് കിട്ടണം കേട്ടോ. അതായത് വെന്ത് കിട്ടണം. കോൺഫ്ലവർ വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് കംപ്ലീറ്റ് ടേസ്റ്റ് പോവും. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ 1/2 ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
ഏകദേശം 2 മിനിറ്റ് നേരം ഏകദേശം ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം മാത്രം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തിക്നെസ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് വേണം കേട്ടോ. ഇത് ഒരുപാട് ലൂസായിട്ട് നല്ല ഗ്രേവി ടൈപ്പ് ഒരു കറിയല്ല. അപ്പോൾ ഇതിലേക്ക് വറുത്തത് കൊട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതും ഇട്ടതിന് ശേഷം ഒരു 1.5 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. താത്തി വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ നിന്ന് താത്തി വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായി കോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം 1.5 മിനിറ്റ് നേരം ഇളക്കി യോജിപ്പിച്ച ഈ കറിയിലത്തെ ടേസ്റ്റുകളെല്ലാം നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ അകത്തേക്ക് പോകണം. അതുവരെ നമുക്കിതുപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്ത് 1.5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ബാക്കി 1-2 ചേരുവകളും കൂടി ചേർക്കാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഇത് കറക്റ്റ് കോട്ട് ചെയ്തിട്ടുള്ള ടൈപ്പ് ഒരു റെസിപ്പിയാണ്. ഒരുപാട് ഗ്രേവി ഉള്ളതല്ല. അതുപോലെ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ കിട്ടുക. ഇത് നമ്മൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയും തിക്കായിട്ട് കിട്ടും. നല്ല പരുവത്തിന് കിട്ടും. കറക്റ്റ് സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലിൽ നമുക്കിങ്ങോട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മല്ലിയലിയും കൂടിയും ചേർത്ത് ഇളക്കി യോജിച്ചതിന് ശേഷം നമ്മളുടെ കറി സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലിലുള്ള കാളാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ടേസ്റ്റ് ആണെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ നമ്മുടെ കാളൻ. അപ്പോൾ നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ഫീഡ്ബാക്സ് എല്ലാം കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന ലേറ്റസ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് എല്ലാം പോസ്റ്റ് ചെയ്യണം. ഇതുപോലെ റെസിപ്പികൾക്കായി വീണ്ടും കാത്തിരിക്കുക. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്.